എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഓട്സ് സ്മൂത്തിയാണ്. വെയ്റ്റ് ലോസിനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സ്മൂത്തിയാണ് ഇത്. ഞാനിപ്പോൾ വെയ്റ്റ് ലോസ് ചലഞ്ചിലാണല്ലോ, അതുകൊണ്ടിട്ട് തന്നെ ഞാൻ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം 1/3 കപ്പ് റോൾഡ് ഓട്സ് എടുക്കുക. റോൾഡ് ഓട്സ് ആണെങ്കിൽ സാധാ ഓട്സിനെക്കാട്ടി ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അതിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചൊരു 10 മിനിറ്റ് കുതിർക്കാൻ വെക്കാം. പിന്നീട് നമുക്കൊരു 10 അണ്ടിപ്പരിപ്പ് എടുത്ത് കുതിർക്കാൻ വെക്കാം. അണ്ടിപ്പരിപ്പിന് പകരം ബദാം ആണെങ്കിലും കുഴപ്പമില്ല, ബദാം ആണെങ്കിൽ നമ്മൾ തലേന്നേ കുതിർത്ത് വെക്കണം. പിന്നെ ഓട്സ് ചിലവർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാക്കും, അങ്ങനെയുള്ളവരാണെങ്കിൽ 5-6 മണിക്കൂർ കുതിർത്ത് വെക്കണം. രാവിലത്തേനാണെങ്കിൽ രാത്രി കുതിർത്ത് വെക്കണം, വൈകിട്ടത്തേക്കാണെങ്കിൽ ഉച്ചയ്ക്ക് കുതിർത്ത് വെക്കണം. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം തോർത്തി ഒന്ന് പിഴിഞ്ഞെടുക്കാം. അങ്ങനെയാണ് നമ്മൾ ഈ സ്മൂത്തി തയ്യാറാക്കുന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തോർത്തി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമുക്ക് വളരെ എളുപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്മൂത്തിയാണ് ഈ ഒരു ഓട്സ് സ്മൂത്തി. നമുക്ക് ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. മിക്സിയുടെ ജാറിലോട്ട് ഈ ഓട്സ് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പിന് പകരം ബദാം ആണെങ്കിലും കുഴപ്പമില്ല. പിന്നീട് നമ്മൾ ഇതിലോട്ട് യൂസ് ചെയ്യുന്ന കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ നല്ല ക്വാളിറ്റിയുള്ള കൊക്കോ പൗഡർ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നീട് നമ്മൾ ഇതിലോട്ട് ഫ്ളാക്സീഡാണ്. ഫ്ളാക്സീഡിലാണെങ്കിൽ ഒമേഗ 3 ആൻറ്റി ഓക്സിഡൻസും ഫൈബറും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. പിന്നീട് സിനമൺ പൗഡർ. സിനമൺ പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടയുടെ പൊടി, അതാണെങ്കിൽ ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അതില്ലാന്നുണ്ടെങ്കിൽ പട്ടയുടെ ഒരു കമ്പിട്ട് കൊടുത്താലും മതി. അതിൻ്റെ അകത്ത് നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ പട്ട യൂസ് ചെയ്യുന്നത്, അതാണെങ്കിൽ നമ്മുടെ മെറ്റബോളിസം ഒക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നീട് നമ്മൾ 2 ഡേറ്റ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഡേറ്റ്സ് എൻ്റെ കയ്യിലിരിക്കുന്ന നല്ല സോഫ്റ്റ് ആയതുകൊണ്ടിട്ട് തന്നെ ഞാൻ ഡയറക്റ്റ് യൂസ് ചെയ്യും. അതല്ല കുറച്ച് ഹാർഡായിട്ടുള്ളതാണെങ്കിൽ അതും ഒരു 10 മിനിറ്റ് കുതിർത്ത് വെക്കണം. അപ്പോൾ നമുക്കിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുക്കിങ്ങോ യാതൊന്നുമില്ല. നമുക്കിപ്പം വൈകിട്ടത്തേക്ക് ഡിന്നറിന് ജോലിക്ക് പോകുമ്പോൾ ഓട്സ് സ്മൂത്തി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ആ ഓട്സ് ഒന്ന് കുതിർത്തൊക്കെ ഇട്ടിട്ട് പോയാൽ മതി. ഗ്യാസ് ഉള്ളവർക്ക്, അല്ലാത്തവർക്കാണെങ്കിൽ 10 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. വരുമ്പം കുതിർക്കാൻ ഇട്ടിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ടൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് സ്മൂത്തി അടിച്ച് കുടിക്കാം. വളരെ ഹെൽത്തിയാണ്. നമുക്ക് ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. എനിക്കാണെങ്കിൽ വയറിന് അതൊക്കെ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. ഈ സ്മൂത്തിയൊക്കെ കുടിച്ച് കഴിയുമ്പോൾ നമ്മൾ വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുന്നതായിട്ടും തോന്നും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കത്തുമില്ല, നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആരെങ്കിലുമൊക്കെ വെയ്റ്റ് ലോസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്മൂത്തി തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഭയങ്കര റിസൾട്ടായിരിക്കും ഇതിൽ നിന്ന് കിട്ടുന്നത്. എനിക്ക് നല്ല അനുഭവമുണ്ട്. ഞാൻ വെയ്റ്റ് ലോസിന് എന്തൊക്കെയാണ് കഴിച്ചതെന്നുള്ള ഫുഡൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്. അത് പുറകെ എഡിറ്റ് ചെയ്ത് ഞാൻ ഇടാം. അതിനുശേഷം ലാസ്റ്റിൽ ഞാൻ ഈ ഒരു പംകിൻ സീഡും കൂടി ഇട്ട് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ